ഹായ്, ഞാൻ അയന രഞ്ജൻ. ഞാനിപ്പോൾ +2 കഴിഞ്ഞു. ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിൻ്റെ പ്രിപ്പറേഷനിലാണ്. എൻ്റെ ഗുരുനാഥ ഷിജന ടീച്ചർ. ഞാൻ ഷിജന ടീച്ചറുടെ കീഴിൽ 8 വർഷമായി നൃത്തം പഠിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. താങ്ക് യു സോ മച്ച്. രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവു പോൽ നെഞ്ചിലമരുന്നോ?